നമ്മൾ പല ആൾക്കാരെയും പല ഷെയ്ഡ് കണ്ടു. പക്ഷെ എൽദോന്റെ അന്ന് മുതൽ ഇന്ന് വരെ സെയിം ഷെയ്ഡാണ് നമ്മൾ കാണുന്നത്. എനിക്കിതൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷെ ഇത്തിരി സംസ്കാരം ഉണ്ടായിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും ഒരു നാട്ടുകാരാണ്. പത്മനാഭ ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ. എൽദോ ഇങ്ങനെ പറയുന്നോണ്ടാന്ന് തോന്നുന്നു ഒരു സത്യസന്ധമായിട്ട് സംസാരിച്ചു. ഈ പറഞ്ഞത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഈ ഇയാൾ ജനിച്ചു വീണത് ഇങ്ങനെ സംസാരിച്ചിട്ടാണോ? ഇയാള് നന്നായിട്ട് സംസാരിക്കും. നിനക്കറിയാവോ? ഞാനൊരു അധ്യാപകനാണ്. ഇവിടെ ആരെയൊന്നും പഠിപ്പിക്കാനല്ല വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ നമുക്ക് ഞാൻ മറ്റേ പ്രൊമോയിലുണ്ടായിരുന്ന ആ ഷവല് നിനക്ക് തരാം. നീ കുത്തി തന്നെ അതിനകത്തേക്ക് ചാടിച്ചാവുന്നതായിരിക്കും നല്ലത്. ശ്രീ റിയാസ് ബഹുമാനം തന്നതാണോ? കുത്താൻ വേണ്ടി കൊടുത്തല്ലടാ നീ. അല്ല, എങ്ങനെയാ കൂട്ടുകാരന്റെ സംസാരിക്കാൻ? ഞങ്ങള് കൂട്ടുകാരാണ് നിന്റെ. പറഞ്ഞെഞ്ചിനി അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നമ്മള് രണ്ടുപേരും തോറ്റ MLA ആയതുകൊണ്ട് കുഴപ്പമില്ല.